കൂർക്കം വലി ഉറക്കത്തിനൊരു വലിയ പ്രശ്നമാണ്. അത് നിങ്ങളുടെ ഉറക്കത്തിനും തൊട്ടടുത്ത് കിടക്കുന്ന ആളുടെ ഉറക്കത്തിനും പ്രശ്നമാണ്. ഇതിന് വേണ്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടങ് പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാക്കിൻ്റെ പൊസിഷനാണ് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാകുന്നത്. നാക്ക് പുറകോട്ട് ചെന്ന് കഴിയുമ്പോൾ പുറകോട്ട് ചെന്നിരിക്കുന്ന നാക്ക് കാരണം ഉണ്ടാകുന്ന പ്രശ്നമാണ് ശരിക്കും പറഞ്ഞാൽ കൂർക്കം വലിയുടെ ഒരു മെയിൻ ഭാഗം. അങ്ങനെയുള്ളവർക്ക് മാൻഡിബുലർ പ്രൊട്രാക്ഷൻ ഡിവൈസ് എന്ന് പറഞ്ഞാൽ താഴെ മുമ്പോട്ട് കയറ്റി വയ്ക്കുന്ന ഡിവൈസസ് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ കൂർക്കം വലി മാറി കിട്ടും. തൊട്ടടുത്തുള്ളവർക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. അങ്ങനെ ഒരു ചികിത്സാ രീതി ഉണ്ട്. കൂർക്കം വലി മാറ്റാൻ സാധിക്കും. അതും ഡെന്റിസ്റ്റിനെ കൊണ്ട് സാധിക്കും. ഇതുകൊണ്ട് നിങ്ങൾക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉള്ള ഉറക്കച്ചടവൊക്കെ മാറിക്കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇനി കൂർക്കം വലിക്കുന്നവരെ കാണുമ്പോൾ പല്ല് ഡോക്ടറെ ഓർക്കുക, പല്ല് ഡോക്ടറെ ഫോളോ ചെയ്യാൻ മറക്കരുത്.